യൂട്യൂബ് ചാനൽ സിദൂസ് ടീം വേൾഡ്. ഇന്ന് നമ്മ ഒരു ചലഞ്ചാണ്, റിക്വസ്റ്റ് വീഡിയോ. അന്ന് പറഞ്ഞതാണ്, ഇപ്പോഴാണ് ഞങ്ങൾ ചെയ്യുന്നത്. പറഞ്ഞിട്ട് കുറേ മാസമായി, ഇപ്പാണ് ചെയ്തത്. ഇന്നലെ പറഞ്ഞതല്ലേ ക്രിസ്മസിന് സമയത്ത് റിക്വസ്റ്റഡ് വീഡിയോ ക്രിസ്മസ് കഴിഞ്ഞിട്ട് ചെയ്യും. അതുകൊണ്ട് ഇതാ വാക്ക് വലിക്കുന്നുണ്ട്, ഇന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ വീഡിയോസ് ചെയ്യും കേട്ടോ. 1 ഡേ ബൈ ഡേ ഒരു ദിവസം കഴിയുമ്പോൾ ചെയ്യും. ഇന്നപ്പോൾ ചെയ്യാൻ പോകുന്നത് സ്നീസിങ് ചാലഞ്ച് പാർട്ട് 2. അപ്പോൾ നമ്മളോട് ചെയ്യാൻ പറഞ്ഞ സാധനം പറഞ്ഞാൽ ഇതാ ഇതുപോലത്തെ ലോങ് ഗ്രാസും ഇതാ ഇതുപോലെ ഇതുപോലത്തെ പൗഡർ വേണം, തുമ്മണ പൗഡർ വെച്ചിട്ട്. അപ്പോൾ കഴിഞ്ഞ റേയിൽ ഞാൻ തുമ്മിട്ട്, അതുകൊണ്ട് എല്ലാവർക്കും പരാതി ഉണ്ടായിന് എന്നെയും കൂടി തുമ്മിപ്പിക്കണമെന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ചിരി അധികം ഉണ്ടായിരുന്നു. പിന്നെ ചിരി വരുമ്പോൾ നമ്മൾ എന്താക്കി, അതുകൊണ്ട് ഇന്ന് ലോങ് ഗ്രാസും തുമ്മൽ പൗഡറും നമ്മൾ വാങ്ങിച്ചിരിക്കുന്നുണ്ട്. അതിൻ്റെ മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തൊരു നോട്ടിഫിക്കേഷൻ ബെല്ലുണ്ടാവും, അതിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ആക്കുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് അപ്പോൾ ഞാനാണ് പിങ്കിക്ക് ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് ഞാൻ ലോങ് ഗ്രാസ് വെച്ചിട്ട് ചെയ്യും. ചിരി വരുന്നുണ്ട്, തുമ്മാൻ വരുന്നോ ഇല്ലേ നമുക്ക് നോക്കാം. ചിരിച്ചൂടാ ചിരി കൺട്രോൾ ആക്കിയിട്ട് വൈ തുമ്മലിൻ്റെ പൗഡറാണ് ഇത് വേണ്ടത്. ഭയങ്കര ഓക്കും ചോറിട്ട് അപ്പോലെ തുമ്മൽ വരില്ല. എനിക്ക് തുമ്മം വരുന്നുണ്ട്, കണ്ണെല്ലാം ചോന്നിനി. തുമ്മോ മൂക്കിൻ്റെ ഉള്ളിൽ ഇട്ടു. ഞാൻ ഇടാം. മൂക്കിൻ്റെ ഉള്ളിൽ നേരെ ഇട്. തുമ്മോ യു വിൽ. അത് മതി, ഇത് വേണ്ട. ലാസ്റ്റ് കണ്ണിന്ന് വെള്ളം വരുന്നുണ്ട് ഗൈസ്. തുമ്മാൻ വരുന്നുണ്ട് തോന്നുന്നുണ്ടോ തുമ്മാൻ? നമുക്ക് തുമ്മാനൊന്നും ജുമാനെ തുമ്മാൻ വരുന്നില്ല ഗൈസ്. മതി, ഇത് വേണ്ട. ഞാനിങ്ങളൊക്കെ കണ്ണിന്ന് വെള്ളം വന്നു എന്നെ തല്ലി ഗൈസ്. ഞാൻ അമ്മേനാക്കുന്നത് നോക്കട്ടെ, അമ്മ എന്ത് കളിയായിരിക്കുന്നു. തുമ്മാൻ വരുമെന്നറിയില്ല. ലാസ്റ്റ് തുമ്മുന്ന പൗഡർ ഉണ്ട്, കിച്ചിലിയാറുണ്ട്. ഇങ്ങനെ ചൊക്കുന്നു. ഇത് മുട്ടുമ്പോൾ കണ്ടത് വെള്ളം വരുന്നത്. ഇത് മുട്ടുമ്പോണ്ട് കണ്ടത് വെള്ളം വരുന്നുണ്ട്. കണ്ണിനിപ്പോൾ വെള്ളം വരുന്നുണ്ട്. ഇപ്പം അമ്മേനേലും വരുന്നുണ്ട് വെള്ളം. ഇതുവരെ മൂക്കിൻ്റെ ഉള്ളിൽ ഒരു ഇറിറ്റേഷൻ തോന്നില്ലേ? അതുപോലെ തോന്നുന്നത് നീ നിന്റെ മൂക്കിൽ ഞാൻ മൂക്കിൻ്റെ കൈ ഇടാനേ കഴിഞ്ഞു. അപ്പോൾ കണ്ണിന് വെള്ളം വരുന്നു. ഇപ്പത്താ വെള്ളം വരുന്നുണ്ട്. എനിക്കും അങ്ങനെ. അമ്മയത്തേനെക്കാളും നല്ലോണം ഇട്ടിട്ടില്ലാറുണ്ട്. അങ്ങനെ കണ്ണുന്ന വെള്ളം വന്നിട്ടാ നോക്കി എൻ്റെ കണ്ണിലിങ്ങനെ തുറ വെള്ളം വരുന്നു. മൂക്കിൻ്റെ ഉള്ളിൽ ഇടാനേ കഴിഞ്ഞില്ല, അപ്പോഴത്തേക്ക് ഇട്ടിക്കളയാണ്. അതിൻ്റെ സൈഡ് മുട്ടുമ്പോൾ അതിനെ കിച്ചുകളിയാണ്. തുമ്മലായിട്ട് വരുന്നില്ല, കണ്ണിന്ന് വെള്ളം വരുന്നുണ്ട്. കണ്ടു വയസ്സ് ഭദ്രകാളി പോലെ കണ്ണിന്ന് വെള്ളം വന്നു വെച്ച്. അപ്പോൾ ഇത് രാത്രിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. രാവിലെ ഒന്നും സമയം കിട്ടാതുകൊണ്ട് രാത്രി ചെയ്യുന്നത്. ക്യാമറ നേരെ നിൽക്കും. ഇനി പാർട്ട് 3 എന്ന് പറഞ്ഞിട്ട് ആരും പറയാൻ കേട്ടോ. പാർട്ട് 2 ഇതിൻ്റെ അവസാനിക്കുന്നു. ഇപ്പം നിങ്ങൾ പറയും നിങ്ങളുടെ ചിരിക്കുന്ന മനസ്സിലാണ് ചെയ്യുന്നതെന്ന്. പിന്നെ ചിരി വന്നാൽ ചിരിക്കണ്ടേ? ചിരി അടിക്കി പിടിക്കാനൊന്നും കഴിയുന്നില്ലല്ലോ നമുക്ക്. അപ്പോൾ പിന്നെ ചിരിക്കും. നീന്റെ മൂക്കൊന്ന് പുറത്താ വെക്കുന്നത്, ഉള്ളിലൊക്കെ ഞാൻ കയറ്റുന്നത്. ഞാൻ ഇത്ര കയറ്റി ഇനി എത്തിക്കളീന്നാകുന്നില്ല. കണ്ണെന്ന് വെള്ളം എന്ത് കണ്ടോ കൈസ്? ഞാൻ ഇത്ര ഉള്ളിൽ കിട്ടുക. കണ്ടോ കാണിക്കില്ല. എനിക്ക് മൂക്കിൽ മുട്ടിക്കാനേ ചെയ്യുന്നില്ല. അപ്പോൾ അത് മൂക്ക് ചൊറിയുന്നു. വരുന്നില്ല കൈസ്. കണ്ണെന്ന് വെള്ളം വരുന്നുണ്ട്, പക്ഷേ മൂക്ക് വരുന്നില്ല. വിധി കണ്ടു. ഇത് മൊത്തം ഇത് ഉണ്ടാകില്ല. അത് മൊത്തം ഇടണമെന്ന് പറയാൻ നിൽക്കണ്ട. ഇതിനെ മൊത്തം ഇങ്ങനെ ഇട്ടിട്ട് ബൈബിളല്ലേ വരുന്നില്ല. നെക്സ്റ്റ് ആയത് നമുക്ക് എടുക്കാം. ഓക്കെ,
ഇത് വെച്ചു. ഞാനും വെച്ചു ടങ്കും കഴിഞ്ഞു. ഞങ്ങൾ മൂക്കിനും മുട്ടുമ്പോൾ എന്തൊക്കെയായിരുന്നു. നമുക്ക് തുമ്മുന്ന ഫോട്ടോ വെച്ച് ഫസ്റ്റ് പിങ്കി തുടങ്ങണം. തുമ്മീനെ ഫോൺ തറച്ചു പോകുന്നറിയില്ല. നമ്മൾ ഇതുവരെ യൂസ് ചെയ്തിട്ടാ, ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നതാണ്. ഇനി ഇത് യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും തകരാറ് വരുമോന്നും അറിയില്ല ഗൈസ്. തലവേദന വരുമോന്നറിയില്ല. ഇച്ചിരി എടുത്താൽ മതി. ഇച്ചിരി ഇങ്ങനെ കൈയോട് മുന്നോട്ടിരിക്കുന്നു. ഇച്ചിരി എനിക്ക് 2 മുക്കിൽ വെക്കുക. അയ്യോ ഇതാണ് തുമ്മുന്ന പൗഡർ കാണിച്ചെടുത്തോ. ഇത് പിങ്കി ഞാൻ ഇത്ര എത്തിയിട്ടുണ്ട്. 2 മുക്കിൽ വെൽക്ക്. അപ്പത്തെ മുക്കിൽ എന്തോ മണം കൈ. അപ്പുറത്തെ മുക്ക് വെൽക്ക്. അയ്യോ മൂക്ക് കത്തുന്നു. അപ്പുറത്തെ മുക്കിലോട് അപ്പളേ തുമ്മാൻ വരൂ. സക്സസ്. പൊടി പിങ്കി തുമ്മി. ഭയങ്കര മൂക്കത്തുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഗൈസ് ഞാനും എടുത്തു പൊടി. ഇനി ഞാനും നോക്കട്ടെ. എന്തിനാ ഒരിക്കൽ തുമ്മിന്നല്ലോ. മതി. ഇത് മറ്റെന്തോ പേസ്റ്റ് ഇല്ല അതിൻ്റെ മണാണ് ഇത് മണക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് മൂക്ക് ചൊറിയുന്നുണ്ട്. പിന്നെ ഞാൻ മൂക്ക് ചൊറിഞ്ഞ് ശരിയാക്കണം. 2 മുക്കിൽ ഇട്ടിട്ട് ഇല്ല, ഒരു മൂക്കിൽ ഇട്ടിട്ട്. അപ്പോൾ അങ്ങനെ എനിക്കെന്തോ ഈ മൂക്ക് എപ്പോഴും കത്തുന്നുണ്ട് എനിക്ക്. അപ്പോൾ ഗൈസ് ഞാൻ നോക്കട്ടെ. പറഞ്ഞ പോലെ ശരിയാണ്. മൂക്ക് ഭയങ്കര കത്തണം. ഞാൻ 2 മൂക്കിലാണ് ഇട്ടിനി. ഇവിടെ നീ അടുത്ത മൂക്കിൽ ഇട്ട്. ഓയാ നമുക്കയ്യാലും ഒരു മറ്റേ മൂക്കിലിടാൻ. ഒരു മൂക്കിലിട്ട് കത്തുന്നു. ഒരു സോഡ ഞാൻ പൊട്ടിച്ചു. അപ്പോൾ പിന്നെ ഇത് തുമ്മുന്ന എന്താണെന്ന് മനസ്സിലായി. ഒരിക്കൽ ഇടുമ്പോഴേക്ക് തന്നെ ഒരിക്കൽ തുമ്മി. ഞാനിത് ഇട്ടുകൊടുക്കുമ്പോഴൊക്കെ തുമ്മി. ജസ്റ്റ് ഇടാൻ കഴിയില്ലല്ലോ. റിസ്ക് ആണെന്ന് അറിയില്ല. നമ്മൾ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നതാണ്, അതുകൊണ്ടറിയില്ല. പക്ഷേ ആയുർവേദമാണോ? ഞാൻ ആയുർവേദ ഷോപ്പിൽ നിന്നാണ് എടുത്തത്. 2ാമത്തെ മൂക്കിലിടുന്നുണ്ട് ഗൈസ്. ഒരിക്കൽ യൂസ് ചെയ്യുമ്പോൾ ഒരിക്കൽ തുമ്മി. അപ്പോൾ പൊറോട്ട യൂസ് ചെയ്യുമ്പോൾ പൊറോട്ട തുമ്മും തോന്നും. അതിന് യൂസ് ചെയ്യണ്ട. ഇപ്പം ഞാൻ തുമ്മും ഗൈസ്. വെയിറ്റ് ആൻഡ് സീ. അപ്പോൾ ചുമയും വന്നു, കണ്ണും വെള്ളം വരുന്നുണ്ട്. ഞാനും 2ാമത്തെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കട്ടെ. ഒരിക്കൽ യൂസ് ചെയ്തിട്ടാകുമ്പോൾ ഒരിക്കൽ വന്നു. ഇത് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യേണ്ടി വരും. ഇത് യൂസ് ചെയ്യുമ്പോഴേ വരുന്നത്. പിന്നെ നല്ലോണം ഇട്ടിട്ടുണ്ടെങ്കിലായെങ്കിൽ അതുകൊണ്ട് കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ. സെക്കൻഡ് ടൈം യൂസ് ചെയ്യുന്നുണ്ട്. കണ്ണിന് തണുപ്പുണ്ട്. അത് ഭയങ്കര ഭയങ്കര കാരാണത്. മുഖിൻ്റെ ഉള്ളിലെല്ലാം ഭയങ്കര കത്തുന്നതാണ്. നമുക്ക് തുമ്മാതെങ്കിൽ തുമ്മ സ്നീസിങ് ചാനൽ തുമ്മി ഇപ്പോൾ തുമ്മി തലവേദന അറിയില്ല. പിങ്കിക്ക് പിന്നെ ലീവാണ്. എനിക്ക് പിന്നെ ഓഫീസുണ്ട്. മുഖിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പിങ്കി സെക്കൻഡ് ടൈം, ഞാൻ ഫസ്റ്റ്. ആരാണ് ജാസ്തി തുമ്മുന്നത് നമുക്ക് സ്കോറിങ് നോക്കാം. പിങ്കി സെക്കൻഡ്, ഞാൻ എൻ്റെ വാട് തുമ്മല്ലേ. അപ്പൊ അന്നത്തെ പരാതി ഞാനിപ്പോ തീർത്തു. ഞാൻ തുമ്മിട്ടാ എനിക്ക് 2 വട്ടം തുമ്മി. ഞാൻ ഒരിക്കൽ തുമ്മി കഴിച്ചു. എല്ലാവരും നല്ലോണം എടുക്കേണ്ടി വരുമോയെന്ന് അറിയില്ല. നല്ലോണം പിന്നെ പണി കിട്ടും എനിക്ക് അതിൻ്റെ തുമ്മി തലവേദന എന്നാൽ പിന്നെ സെക്കാൻ പറ്റാത്ത തലവേദന വരില്ലേ. നോക്കട്ടെ, എടുക്കാൻ നോക്കട്ടെ. അല്ലെങ്കിൽ രാവിലെ വെറുതെ ആവശ്യമില്ലാതെ തുമ്മും. പിങ്കി അല്ലെങ്കിൽ രാവിലെ വെറുതെ തുമ്മലാണോ? രാവിലെ എണീച്ചപ്പോൾ. ഇപ്പോൾ ഇങ്ങനെ ആവശ്യ സമയത്തൊന്നും തുമ്മലില്ല. തലവേദന എടുക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് 2 വട്ടം തുമ്മിക്കാം. ഞാൻ തലവേദന എടുക്കും. ലൈറ്റ് കൊണ്ടുവന്നുണ്ടോന്ന് അറിയില്ല. തലവേദന എടുക്കുന്നുണ്ട്. തുമ്മില്ലല്ലോ എന്ത് ഭയങ്കര ഇച്ചല്ലോ. അന്ന് പിന്നെയും തുമ്മിനി. ഇപ്പോൾ എത്ര വട്ടം പൗഡർ ഇട്ടു? മൂക്ക് കയറാതെ കത്തുന്നല്ലാതെ തുമ്മുന്നില്ല. പിന്നെ 2 വട്ടം തുമ്മി. ഞാൻ ഒരിക്കൽ ജസ്റ്റ് വൺസ്. എനിക്ക് മുളക് പൊടി ഉണ്ടാലേ തുമ്മും തോന്നും. ഇതൊന്നും ഐസുന്നില്ല. അത് എൻ്റെ മൂക്കിന്. കേട്ടോ. ഇനി ഏതെണ്ടത് ഞാൻ പറയാം. ഇതെണ്ടത് നോക്കട്ടെ. മൂക്ക് പൊടി ഇട്ടു. ഇതും കൂടി വെച്ചാൽ ഇത് തുമ്മൽ വരുന്നുണ്ടോ? ഇതൊക്കെ കിച്ചണിൽ ചെയ്താൽ എന്തോ ഇരിറ്റേറ്റാണ് മൂക്ക്. ഇത് ഇടുമ്പോൾ മൂക്ക് ചൊറിയൊക്കെ പറഞ്ഞറിയില്ല. മൂക്ക് ചൊറിഞ്ഞിട്ട് കഴിഞ്ഞില്ല. എനിക്ക് തുമ്മൽ വരുന്നില്ലല്ലോ. ഞാൻ റിസ്കിൽ കുറച്ച് പൊടി നല്ലോണം നോക്കട്ടെ. ഇനി ലാസ്റ്റ് എന്തെങ്കിലും ആവണ്ടാ. ഇതാ എന്തായാലും അതിന് പാട്ടത്തിരി പറയാൻ നിൽക്കണല്ലോ. അതെ, എനിക്ക് പാട്ടത്തിരി പറയണ്ട കേട്ടാ. അപ്പം ഞാൻ അവസാനിപ്പിച്ച് ഞാനിപ്പോൾ 3ാമത്തെ പ്രാവശ്യം തോന്നും എടുക്കുന്നു. 3ഓ 4മത്തെ അറിയില്ല. കണ്ടോ, ഞാൻ എടുക്കുന്നുണ്ട്.
എനിക്കും തുമ്മുന്നില്ല അവസ്ഥ അപാരം മൂക്കാണ് മനുഷ്യന്റെ മൂക്കല്ല അമ്മേന്റെ. സാധാരണ അയാളോട് ഞാൻ ചോദിച്ചു ഇത് വാങ്ങിച്ചാൽ തുമ്മുന്ന ആന്ന് പറഞ്ഞു. എനിക്കാകെ ഒരിക്കലും റിയാക്ഷൻ വന്നു. പിങ്കി പിന്നെ കണ്ടുകൊണ്ടാണ് മൂക്ക് കത്തുന്നുണ്ട്, തുമ്മൽ വരുന്നില്ല. ഒരു ടൂത്ത് പേസ്റ്റ് അറിയാം നിങ്ങൾക്ക്, അതിന്റെ ടേസ്റ്റ് അതിന്റെ ഇത് അതിന് ലാസ്റ്റ് അവസാനം വെയിലാകുമ്പോഴേക്കും തുമ്മൽ വരില്ലേ. ഇപ്പൊ തുമ്മലേ വരുന്നില്ല. ഞാൻ ഒരിക്കൽ കൂടി എടുക്കട്ടെ ഗൈസ്. ഞാൻ തുമ്മുന്നുണ്ടോ കേട്ടോ. അപ്പോൾ ഞാൻ തുമ്മുന്നതിന് ഓൾ തുമ്മുന്നുണ്ടല്ലോ അല്ലേ, ഒരാൾ മതി. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തുമ്മിനി, ഇവള് തുമ്മിച്ച. ഈ പ്രാവശ്യം പരാതി ഉണ്ടായി. ഞാൻ തുമ്മുന്നില്ല, ഓള് തുമ്മുന്നുണ്ട്. എനിക്കത് മുട്ടുമ്പോഴേക്കാണ് തുമ്മുന്നു. ഒരു കത്തുന്നു. ഓ മൈ ഗോഡ്. അല്ല എനിക്കെന്ത് തുമ്മാത്തത്? ആ പിങ്കി 3ാമത്തത്, ഞാൻ 1, പിങ്കി 3. ഓ മൈ ഗോഡ്. ഞാനിപ്പോ ചാവും ഗൈസ്. 4 വട്ടം തുമ്മി പിങ്കി. എനിക്ക് മാത്രം വരുന്നില്ല. സോറി ഗൈസ്. ഡിഗ്രി ചിക്കാൻ കഴിയില്ല. ഞാൻ എൻ്റെ ഒരു ഹോബി കിട്ടും. അത് എനിക്ക് തുമ്മാൻ വരാത്തത്. പിങ്കി 4, ഞാൻ 1. സ്കോറി ഒരു ബാച്ച്. 4 ഭയങ്കര രസം. എനിക്ക് വരുന്നില്ല. എനിക്ക് മുമ്പ് എത്തുന്ന തുമ്മല് വരുന്നില്ല. ഇല്ല വരുന്നല്ല ഇട്ടു. എത്ര ഇട്ടു മുമ്പ് എത്തുന്നില്ലാതെ തുമ്മൽ വരുന്നില്ല. ഓക്ക് പിന്നെയും 4 അടിച്ചു. ഞാൻ 1. പിങ്കിയാണ് വിന്നർ. 4 ഞാനാണ് വിന്നർ ഗൈസ്. അത് പിങ്കിൻ്റെ അല്ലേ പരാതി. നിങ്ങൾക്ക് ഇടയ്ക്ക് തുമ്മുന്നില്ല, നമ്മൾ ചിരിച്ചോണ്ടിരിക്കും. ഇപ്പം നമ്മൾ ചിരിച്ചിട്ടില്ല അങ്ങനെ. അപ്പോൾ തുമ്മൽ വരാതെ ഞാൻ ഇതാക്കട്ടെ. എനിക്ക് തുമ്മൽ വരുന്നില്ല. ഞാൻ എത്ര വെച്ച് എനിക്ക് മൂക്ക് തിന്നല്ലാതെ തുമ്മൽ വരുന്നില്ല. നീ എനിക്ക് എടുത്ത് തിന്നണേ. മൂക്ക് കത്തുന്ന ഗൈസ് ഉള്ളില്ലേ. നമുക്ക് നല്ലോണം കത്തുന്നു ഗൈസ്. പിങ്കി എൻ്റെ മൂക്കിലിട്ടിട്ട് നോക്കട്ടെ. കേട്ടെ ഞാൻ പിങ്കി ടെസ്റ്റ് ചെയ്തിട്ട് ഞാൻ എൻ്റെ മൂക്കിലിട്ടിട്ട് എനിക്ക് വരുന്നു. തുമ്മിച്ചത് കഴിയില്ല ഗൈസ്. തുമ്മിച്ചെടുക്കുന്നത് എനിക്ക് തുമ്മലേ വരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുപോലെ കിട്ടായിരുന്നു. ഇപ്രാവശ്യം അമ്മ കാശ് തന്നെങ്കിൽ അപ്പോൾ തുമ്മി സൗണ്ട് മതി. എനിക്ക് തുമ്മലേ വരുന്നില്ല. എവിടെ പോയി മൈക്ക് ടെസ്റ്റിംഗ്. എന്നെയും തുമ്മൽ വരുന്നത് വന്നോട്ട് നന്ദിച്ചു. തുമ്മലേ വരില്ല. മുഖം മൊത്തം കത്തുന്നു. കണ്ണ് വെള്ളം വരുന്നുണ്ടോ? ആരെ കണ്ടില്ല നല്ലോണം വെള്ളം നിറഞ്ഞിട്ടില്ല. എൻ്റെ കണ്ണിലാണ് അമ്മേനെ മുഖം കത്തുന്നല്ലാതെ തുമ്മൽ വരുന്നില്ല. എനിക്ക് ചുമ വേസി. ഇനിയിപ്പോൾ നാളെ രാവിലെ ചുമയായിരിക്കും. ഇനി ഇത് കഴിച്ചതിന് ഇപ്പം ഇത് വീഡിയോ അവസാനിപ്പിച്ച പിന്നെ ഇത് എന്താമെന്ന് അറിയില്ല. അപ്പം ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കും. ഇപ്പം ജലദോഷം വന്നു. അല്ല എൻ്റെത് എന്താ അമ്മ വെറുതെ തുമ്മുന്നു ഗൈസ്. ഇല്ലപ്പം കുറച്ച് നല്ലോണം ഇട്ടാ പിന്നെ ഇങ്ങനെ ഇട്ടു അല്ലേ. തുമ്മത്തില്ലെങ്കിൽ അങ്ങനെ ഇട്ടാ നോക്കട്ടെ തുമ്മുന്നുണ്ടോ നമുക്ക്. കൊടിയെല്ലാം കത്തലേ ഭയങ്കര കത്തലാണ്. ഉപയോഗിച്ചവർക്ക് അറിയും. നമ്മൾ ഫസ്റ്റ് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്കറിയുന്നില്ല. അല്ല ഇപ്പം അറിയുന്നത്ര അപ്പം അറിയാം. ഞാനിപ്പോൾ കുറേ ഉപയോഗിച്ചു. എന്നെ കഴിയാം കത്തിയിട്ട് നിൽക്കാൻ കഴിയില്ല. എന്നെ പിങ്കി പിന്നെ ഇത് ഉപയോഗിച്ചു. ഇങ്ങനെയുള്ള ശരിയാവും. ഇത് മനുഷ്യന്മാരെ പോലത്തെ മൂക്കല്ല തോന്നുന്നു. ഇങ്ങനെയല്ല അവർക്ക്. അമ്മ മരുന്നിട്ടുകൊണ്ടിരിക്കുന്നുണ്ട് തുമ്മാൻ വേണ്ടിയിട്ട്. പക്ഷെ അമ്മ തുമ്മുന്നില്ല. എന്താ ലാസ്റ്റ് മൂക്കത്തിങ്ങനാവോന്ന് അറിയില്ല. ഒരിക്കൽ മാത്രമേ തുമ്മിച്ചു. അമ്മ ഒരിക്കൽ മാത്രമേ എനിക്ക് തുമ്മൽ വരും. പിന്നെ തുമ്മലേ വന്നിട്ടാ ഞാൻ ടെസ്റ്റ് ആക്കട്ടെ. തുമ്മാൻ വരുന്നു ഇപ്പൊ. എന്റെ മൂക്കിന് എന്ത് പ്രശ്നം? ഞാൻ നോക്കട്ടെ. തുമ്മ വരുന്നുണ്ട് ഇപ്പൊ പോയി. മൂക്കത്തുണ്ട്. ഞാനിപ്പോൾ നല്ലോണം ഇട്ടു പൈസ. നമുക്ക് ഇട്ടിട്ട് മൂക്ക് കത്തിച്ചിട്ട് കാര്യം ഒന്നും ഇടുന്നില്ല. തുമ്മാൻ പറ്റുന്നില്ല. ഒരു 4 കേട്ടോ. പിങ്കി ജയിച്ചു. 4 സ്കോർ. എനിക്ക് 1 സ്കോർ. നമുക്ക് മൂക്ക് ചൊറിയല്ലേ ഇപ്പൊ സത്യം പറഞ്ഞാൽ. ഇതിട്ട് മൂക്ക് കത്തുന്ന
എന്നാലും എൻ്റെ ഒരു ആഗ്രഹം ഇത് വെച്ചിട്ടാവുന്നില്ല. ഇനി 5 5 5 എനിക്ക് 6 പ്രാവശ്യം ഇനി ചെയ്തു ഞാൻ. ഓൺലി വൺസ് ഓൾ 6 7 അല്ല എനിക്ക് തോന്നുന്നില്ല എത്ര പൊടി ഞാൻ എനിക്ക് തോന്നുന്നില്ല. 8 8 7 8 8ആയി. എനിക്ക് കഴിഞ്ഞില്ല guys. നമുക്ക് മൂക്ക് മൊത്തം കത്തുന്നു. പക്ഷെ എനിക്ക് മൂക്കിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പിടിച്ചു മാന്തുന്നതല്ല ചൊറന്നീറ്റേ ഇല്ല. എനിക്ക് വീഡിയോ കഴിഞ്ഞതിന് ശേഷമായിരിക്കും തുമ്മൽ വരില്ലേ. ഒരു വയസ്സിൽ അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ തുമ്മണ്ടേ? അല്ല എന്നാലും ഒരു തുമ്മൽ വരണ്ടേ? ഒരിക്കലും തുമ്മിനി. ഞാൻ ലാസ്റ്റ് തുമ്മാത്ത കൊണ്ട് ഞാൻ ഒരു മുളക് പൊടി എത്തിച്ചു തരാം. എനിക്ക് തിരിക്കാം അല്ലേ? ഓക്കെ, മുളക് പൊടി അടിച്ചിട്ട് വരും ഗൈസ്. അമ്മ ഇപ്പോൾ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പം നോക്കാം. അമ്മ മുളക് പൊടി തുമ്മുന്നുണ്ട്. ഗ്ലാസ് വെച്ചിട്ടും എനിക്ക് വലിയ പുല്ല് വെച്ചിട്ടും ആയിട്ട് ഈ പൗഡർ വെച്ചിട്ടും അല്ല. പിന്നെ എനിക്ക് മെയിൻ മുളക് പൊടി വെച്ചിട്ടാണ് നോക്കുന്നത്. അപ്പോൾ നോക്കട്ടെ മുളക് പൊടി വെച്ചിട്ട്. ഞാൻ പറഞ്ഞേ മുളക് പൊടി വെച്ചാൽ ഇത് 3 4 5 എനിക്ക് മെയിൻ മുളക് പൊടിയല്ലോ. വേറെ ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടേ പുല്ല് വെച്ചിട്ട് വയ്ക്കാം. മറ്റേ ആ മരുന്ന് തുമ്മൻ്റെ മരുന്ന് വെച്ചിട്ട് വരാം. മുളക് പൊടി ഒന്ന് വെക്കുമ്പോഴേക്ക് എത്ര തുമ്മി? 5 അപ്പോൾ ആദ്യം തുമ്പ ഇത് 6. ഇപ്പോൾ പിങ്കി 8 ഞാൻ 6. നോക്കട്ടെ. നമുക്കന്ന് മുളക് പൊടി വെച്ചൊന്നും ആയിട്ടാ ഇത് മാത്രം ഫലിച്ചത്. അപ്പോൾ നമ്മൾ കുറേ രണ്ടാളും കുറേ വട്ടം തുമ്മില്ലേ? എനിക്ക് അതിന് തുമ്മാൻ വരുന്നുണ്ട്. നോക്കട്ടെ. അത് ഞാൻ പറയില്ലേ അതുകൊണ്ട് തുമ്മണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ ഞാൻ. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഇത് 2 വെച്ചിട്ടാണെന്നില്ല. അതുകൊണ്ടാണ് മുളക് പൊടി ഇട്ടത് കേട്ടോ. അതുകൊണ്ടിപ്പോൾ നമ്മൾ രണ്ടാളും തുമ്മി മുക്ക് മൊത്തം കത്തുന്നുണ്ട്. ഇപ്പോൾ മുളക് പൊടി ഇട്ടു, പുല്ലിട്ടു, ആ തുമ്മുന്ന പൊടി ഇട്ടു. അപ്പോൾ ഇപ്പോൾ ലൈറ്റ് ഇത് കണ്ണുതന്നെ വെള്ളം വന്നു കണ്ടു വയസ്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.